നമസ്കാരം, വീണയൻ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ സ്പിന്നർ പൈപ്സ് മാനുഫാക്ചറേഴ്സ് ഓഫ് HDPE ആൻഡ് PVC പൈപ്സ്. തിങ്ക് ഇറിഗേഷൻ, തിങ്ക് സ്പിന്നർ. രാഹുൽ ടൈൽസ് ആൻഡ് സാനിറ്ററീസ് കോവിലകത്തുംപാടം, കേരള ബാങ്കിന് മുൻവശം, തൃശൂർ. വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽസിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം. സ്പിന്നർ പ്ലാസ്റ്റിക് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിനെ വ്യവസായ കേരളത്തിന്റെ നെറുകയിലെത്തിച്ച മാനേജിംഗ് ഡയറക്ടർ PJ ജോർജ് കുട്ടിക്ക് അർഹതയ്ക്കുള്ള അംഗീകാരമായി ധനം പുരസ്കാരം. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കുള്ള എൻട്രപ്രണർ ഓഫ് ദി ഇയർ പുരസ്കാരം ജോർജ് കുട്ടിക്ക്. സമസ്ത മേഖലയിലും മികവിന്റെ കയ്യൊപ്പുവെച്ച ജോർജ് കുട്ടി വീണയൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടർ, തൃശിവപ്പേരൂർ എക്സ്പ്രസ് പത്രത്തിന്റെ മാനേജിംഗ് എഡിറ്റർ, സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷകനുള്ള പുരസ്കാര ജേതാവ്. ജോർജ് കുട്ടിയെ അഭിനന്ദിച്ച സമൂഹം സ്നേഹ കൂട്ടായ്മ അനുമോദിച്ചു. DCC സെക്രട്ടറി NR സതീശൻ ഉദ്ഘാടനം ചെയ്തു. കുതിരാൻ തുരങ്കം തുറന്നതോടെ മച്ചാട് വനപ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ കാട്ടാന ഭീതിയുടെ രൂക്ഷതയിൽ ജനത. കട്ടിലപ്പൂവം മേല്ലം മേഖലയിലിറങ്ങിയ ആന കൃഷിയിടങ്ങൾ തകർത്തു. തെങ്ങ്, ജാതി, വാഴ എന്നിവ കുത്തിമറിച്ചിട്ട് ഭക്ഷണമാക്കി. കാട്ടിലേക്ക് തുരത്തിയത് വനപാലകരെത്തി പടക്കം പൊട്ടിച്ച്. ആനശല്യം ഇല്ലാതാക്കാൻ നടപടി സ്വീകരിക്കാത്ത അധികൃതർക്കെതിരെ വൻ പ്രതിഷേധം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാമ്പത്തിക നേട്ടം ലക്ഷ്യമാക്കി ഒരു രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണച്ചുവെന്ന ആരോപണം തള്ളി തൃശൂർ അതിരൂപത. സഭയ്ക്കെതിരെ നടക്കുന്നത് അസത്യപ്രചരണം. രൂപത ഒരു രാഷ്ട്രീയ കക്ഷിയെയും മുന്നണിയെയും പിന്തുണയ്ക്കുന്ന പതിവില്ലെന്ന് പാസ്റ്റൽ കൗൺസിൽ. രാജ്യത്തിന്റെ ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്നും സഭ. പ്ലസ് വൺ സീറ്റുകളിലെ കുറവ് പരിഹരിക്കാൻ നടപടി. മലപ്പുറത്തെ പ്രതിസന്ധി പ്രത്യേകമായി പരിഹരിക്കും. കമ്മിറ്റിയെ നിയോഗിച്ച് മന്ത്രിതല ചർച്ചയിലെ തീരുമാനം. KSU സംസ്ഥാന വ്യാപകമായി നടത്തിയ വിദ്യാഭ്യാസ ബന്ദിൽ അക്കാദമിക് മേഖല സ്തംഭിച്ചു. തൃശൂർ DEO ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ നേരിയ സംഘർഷം. വടക്കാഞ്ചേരി നഗരസഭയുടെ പരിസ്ഥിതി സംരക്ഷണ പദ്ധതി കരിഞ്ഞുണങ്ങി നാണക്കേടിന്റെ പ്രതീകമായി. അത്താണി മുതൽ അഖമല വരെ സംസ്ഥാന പാതയോരത്ത് വെച്ചുപിടിപ്പിച്ച ചെടികളിൽ അവശേഷിക്കുന്നത് വിരലിലെണ്ണാവുന്നത് മാത്രം. പദ്ധതിയോട് താൽപര്യം കാണിക്കാതെ നഗരസഭ. വിവിധ ഏജൻസികളുടെ പുരസ്കാര പ്രഖ്യാപനങ്ങൾ നടന്നപ്പോൾ താൽപര്യമില്ലാതായെന്ന് ആക്ഷേപം. കരുവന്നൂർ സഹകരണ ബാങ്ക് പ്രവർത്തനം സാധാരണ നിലയിലേക്ക് മാറുകയാണെന്ന് മന്ത്രി VN വാസവൻ നിയമസഭയിൽ. 120 കോടി രൂപ നിക്ഷേപകർക്ക് തിരിച്ചു നൽകി. ബാങ്കിൽ പണം നിക്ഷേപിക്കുന്നവരുടെ എണ്ണവും ഉയരുന്നു. പുതിയതായി 2 കോടി രൂപയുടെ നിക്ഷേപം ലഭിച്ചതായും മന്ത്രി. പൂർവ്വസ്ഥിതിയിലേക്ക് ബാങ്ക് എത്തുമെന്നും ശുഭാപ്തി വിശ്വാസം. കേരള ബാങ്കിന് കനത്ത തിരിച്ചടിയായി റിസർവ് ബാങ്ക് ഉത്തരവ്. സി ക്ലാസിലേക്ക് താഴ്ത്തി. NSS നായകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട തലപ്പിള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് P ഋഷികേഷ്. മുണ്ടത്തിക്കോട് കരയോഗം വനിതാ സമാജം അനുമോദിച്ചു. മികച്ച പ്രവർത്തനത്തിനുള്ള അംഗീകാരമെന്ന് കരയോഗം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ നിരന്തര അപകട മേഖലയായി പാർലിക്കാട് ബൈപ്പാസ്. മറ്റൊരു കറുത്ത ഇടം കൂടിയായി പട്ടിച്ചിറക്കാവ് പാടശേഖരം. 3 വാഹനങ്ങൾ കൂട്ടിയിടിച്ച് തകർന്നു. വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യം. പാലിയക്കരയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ ശോചനീയ അവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കോരിച്ചൊരുങ്ങുന്ന മഴയെ അവഗണിച്ച് നിരവധി വ്യാപാരികൾ പങ്കെടുത്ത കാൽനട ജാഥ. ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ലൂക്കോസ് തലക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. തെക്കുംകര പഞ്ചായത്തിലെ പേരേപ്പാറ ഡാം കനത്ത മഴയെ തുടർന്ന് ജലസമ്മർദ്ദം. കെട്ടിനു മുകളിലൂടെ പതഞ്ഞൊഴുകി ജലം. പേരേപ്പാറയിലേക്ക് സന്ദർശക പ്രവാഹം.
ഡാം സർക്കാർ ഏറ്റെടുത്തിട്ടും ലക്ഷങ്ങളുടെ മൂല്യമുള്ള മരങ്ങൾ ജലാശയത്തിൽ കിടന്ന് നശിക്കുന്നു.